ഈ ഹോം തിയേറ്റർ ഓണാവുന്നില്ല എന്ന് മാത്രമല്ല ഒരു ചെറിയ മുളക്കവും. അപ്പൊ അത് രണ്ടും എന്താണ് കംപ്ലൈന്റ് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഈ സൗണ്ട് ചെറിയ തോതിലൊരു സൗണ്ട് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ ഇതിന് നോക്കാനുള്ള കാര്യങ്ങൾ ഏതെങ്കിലും IC ഷോർട്ട് ഉണ്ടോ നോക്കുക, ഈ ഫിൽറ്ററുകൾ ചെക്ക് ചെയ്യുക, DC എല്ലാ സെക്ഷനും വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. മുമ്പോട്ട് പാനലിൽ അപ്പോൾ ഓണാവുന്നില്ലല്ലോ, മുമ്പിൽ ഡിസ്പ്ലേയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനെന്തെങ്കിലും കാരണമാണോ അത് ഓണാവാത്തത് അതെല്ലാം നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ വോൾട്ടേജ് ചെക്ക് ചെയ്ത് തുടങ്ങുക. അപ്പോൾ നമ്മൾ മറിച്ച് വെച്ചിട്ടുണ്ട്, മൾട്ടിമീറ്റർ DCയിലിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യാവുന്നവർ DCയിലിടാൻ മാറിപ്പോരുത്, മറന്നു പോരുത്. കണ്ടിന്യൂറ്റിയിലോട്ടൊക്കെ ചെക്ക് ചെയ്തിട്ട് ആകെ പ്രശ്നമാവലുണ്ട്, അതുകൊണ്ടാണ് DCയിലിടുന്നത് പ്രത്യേകം പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ പോയിന്റ് നമ്മുടെ നേരത്തെ കപ്പാസിറ്റർ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കപ്പാസിറ്റർ ഇതാണ്, അടുത്ത കപ്പാസിറ്റർ ഇതാണ്. ഇത് അതിൻ്റെ അടുത്ത് ഈ കൺട്രോൾസ് ഒക്കെ വർക്ക് ചെയ്യാനുള്ള ആ ഒരു റെക്ടിഫയർ ആണ്. 4 ഡയോഡ് കണ്ടില്ലേ, SMT ഡയോഡാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ വോൾട്ടേജ് കറക്റ്റാണോ, ഈ സപ്ലൈ വോൾട്ടേജ് കറക്റ്റാണോ നോക്കുക. ഇപ്പോൾ ഞാൻ ഓൺ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ആ ഹമ്മിങ് കേൾക്കാമെന്ന് വിചാരിക്കുന്നു, ചെറിയ തോതിൽ മൂളുന്നുണ്ട്. നമ്മൾ ആദ്യം ഇവിടെ വോൾട്ടേജ് ഇവിടെ ഗ്രൗണ്ട് കൊടുത്തിട്ട് ഇവിടെ വോൾട്ടേജ് ഉണ്ടോ നോക്കുക. അപ്പോൾ +13 വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഗ്രൗണ്ട്. അപ്പോൾ ഇത് പ്ലസ് വോൾട്ടേജ് ആണ്, ഇത് മൈനസ് വോൾട്ടേജ് വരണം, -13 വരുന്നുണ്ട്. അപ്പോൾ ഈ കോമൺ ഗ്രൗണ്ട് തന്നെ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. എന്നാലും നമുക്ക് നോക്കാം, ഇതിൽ 14 വോൾട്ട്, അതായത് ഈ സെക്ഷൻ വർക്ക് ചെയ്യാനുള്ള 14 വോൾട്ട്, അത് തന്നെ ഈ കോമൺ ഗ്രൗണ്ടിലും 14 വോൾട്ട്. ഇതും കോമൺ ഗ്രൗണ്ടാണ്. അപ്പോൾ ഈ പറഞ്ഞ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് എല്ലാം കറക്റ്റായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഈ സെക്ഷനാണ് നോക്കേണ്ടത്. IC ഷോർട്ട് ഉണ്ടോ നോക്കാൻ കുറച്ചും കൂടിയ തരത്തിലുള്ള ഹമ്മിങ് ഉണ്ടെങ്കിലാണ് നോക്കേണ്ടത്. ഇത് വളരെ നൈസായിട്ടുള്ള ഹമ്മിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് അത് ICന്ന് കൺഫേം ആക്കാൻ വരട്ടെ, അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ചും കൂടി ചെക്ക് ചെയ്യാം. മീറ്റർ ഇവിടെ ഈ സൈഡിൽ കാണുന്നുണ്ടല്ലോ, അപ്പോൾ എല്ലാവരും അതിലേക്ക് ഒന്ന് നോക്കിയാൽ നല്ലതാണ്. അപ്പോൾ ഇവിടെ ചെക്ക് ചെയ്യുമ്പോൾ അതിലുള്ള വാല്യൂ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ എന്ന് നോക്കുക. നമ്മളിവിടെ ഇതിനകത്ത് വോൾട്ടേജ് വരുന്നുണ്ടല്ലോ, ഇതൊരു റെഗുലേറ്റർ IC ആണ്, 5 വോൾട്ട് റെഗുലേറ്റർ. അപ്പോൾ ഇതിലൊരൊറ്റ റെഗുലേറ്ററേ ഇവിടെ കാണുന്നുള്ളൂ, മറ്റൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ ഒരു റെഗുലേറ്ററിലേക്ക് വോൾട്ടേജ് ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതിവിടെ നോക്കിയാൽ 14 വോൾട്ട് നമ്മൾ നേരത്തെ നോക്കിയല്ലോ. അപ്പോൾ ആ 14 വോൾട്ട് ഒരു സർക്യൂട്ട് വഴി ഇങ്ങനെ പോയി ഇവിടെ 14 വോൾട്ട്. അപ്പോൾ ഇത് റെസിസ്റ്ററോ ജമ്പറോ ആയിരിക്കാം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ 14 വോൾട്ട് വരണം. അപ്പോൾ ഇവിടെ 14 വോൾട്ട് ഇവിടെ വരുന്നില്ല എന്നുള്ളതാണ് ആദ്യത്തെ കണ്ടുപിടുത്തം. അപ്പോൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ICയുടെ സെൻട്രൽ ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൽ വെച്ചിട്ട് ICയുടെ ഫസ്റ്റ് പിന്നിൽ നോക്കിയാൽ വോൾട്ടേജ് ഇല്ല, 003 ആണ് അവിടെ മീറ്ററിൽ കാണിക്കുന്നത്. അതേപോലെ ഇവിടെ അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഔട്ട്പുട്ട് ഉണ്ടാവില്ല. അപ്പോൾ അതിന് കാരണം ഇനി ഇത് കട്ടായി പോയതാണോ എന്ന് പറയാം, അപ്പുറത്ത് നോക്കിയാൽ മതി, സംഭവം ചെക്ക് ചെയ്താൽ മതി. പക്ഷേ ഈ IC ഷോർട്ട് ഉണ്ടോ നോക്കുന്നതിന് മുമ്പ് നമ്മൾ അത് നോക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഈ IC ഷോർട്ട് ഉണ്ടോ എന്ന് കണ്ടിന്യൂറ്റിയിലിട്ട് നോക്കുക. IC ഒക്കെ അങ്ങനത്തെ ട്രാൻസിസ്റ്ററൊക്കെ ചെക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ സപ്ലൈ ഓഫ് ചെയ്യണം. അത് ഓഫ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മീറ്ററിന് കേടുവരും, പിന്നെ റോങ് ആയ വാല്യൂ കാണിക്കുകയും ചെയ്യും. അപ്പോൾ അതെന്തായാലും ഓഫ് ചെയ്യുക, ഈ കപ്പാസിറ്റർ ഡിസ്ചാർജ് ചെയ്യുക. ചെറിയ വാല്യൂ കപ്പാസിറ്റർ ആയതുകൊണ്ട് നമുക്ക് വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഷോർട്ട് ചെയ്ത് ഡിസ്ചാർജ് ചെയ്യാം. ഉണ്ടോ, ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഇത്ര സപ്ലൈ ഒഴിവാക്കി കിട്ടും. ഇതൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇവിടെ ഈ സെക്ഷനാണ് ചെക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ മൾട്ടിമീറ്റർ നമ്മൾ കണ്ടിന്യൂറ്റി മോഡിലിടുക, കണ്ടിന്യൂറ്റി കാണിക്കുന്നു നോക്കുക. അപ്പോൾ ആദ്യം നമ്മൾ മീറ്റർ 0 ആവുകൊണ്ട് നോക്കുക, 0.098 ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അത് തന്നെ ഇത് ഗ്രൗണ്ട് പിന്നിലേക്ക് നോക്കുമ്പോൾ കറക്റ്റാണ്. നമ്മുടെ ഇൻപുട്ട് പിന്നിലേക്ക് നോക്കുമ്പോൾ അവിടെ ഓപ്പൺ ആണ്. ഓപ്പൺ എന്ന് പറയുമ്പോൾ ഷോർട്ടില്ല. അതേപോലെ ഔട്ട്പുട്ട് പിന്നെ നോക്കുകയാണെങ്കിൽ അവിടെയും ഷോർട്ടില്ല. ഇത് രണ്ടും തമ്മിൽ നോക്കുകയാണെങ്കിൽ അങ്ങനെയും ഷോർട്ടില്ല. അപ്പോൾ ഈ IC ഒക്കെയാണ്. ഈ ഏരിയയിലുള്ള ആ ജമ്പറോ അല്ലെങ്കിൽ റെസിസ്റ്ററോ കംപ്ലൈൻ്റ് ആണ്, അല്ലെങ്കിൽ ജമ്പർ ഒന്നുകിൽ ദ്രവിച്ചിട്ടുണ്ടാവും, റെസിസ്റ്റർ ആണെങ്കിൽ ഹൈ വാല്യൂ ആയിട്ടുണ്ടാവും, അതെന്തോ ഒരു കാരണം ഉണ്ടാവും. ഇനി ഇതിൻ്റെ ഔട്ടിൽ മറ്റെന്തോ പ്രശ്നം ഉണ്ടോ എന്നുള്ളതും നോക്കേണ്ടതുണ്ടാവും. അപ്പോൾ നിങ്ങളിവിടെ നോക്കുക, ഇതാണ് ആ പറഞ്ഞ റെഗുലേറ്റർ, 5 വോൾട്ട് റെഗുലേറ്റർ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഏരിയയിലുള്ള ആ ഒരു ഗമ്മിട്ടിട്ടുള്ള ആ ഒരു അവസ്ഥ ഉണ്ടോ, ആ ഗമ്മിട്ടിട്ട് അതായത് ഡ്രൈ ജെർക്കിങ്ങിൽ, നമ്മുടെ സബ് ബൂഫർ വർക്ക് ചെയ്യുമ്പോഴുള്ള ജെർക്കിങ്ങിൽ ഇതൊന്നും ഡ്രൈ ആവാതിരിക്കാനും ഇളകി പോകാതിരിക്കാനുമാണ് ഈ സംഭവം ഒരു ചെയ്യുന്നതിൻ്റെ ഒരു കാരണം, ഈ ഗമ്മിടുന്നതിൻ്റെ ഈ ഗ്ലൂ ഇടുന്നതിൻ്റെ ഒരു കാരണം. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഈ റെഗുലേറ്ററിലേക്ക് വരുന്ന ഈ ജമ്പറാണ് നമ്മൾ കണ്ട ആ 5 വോൾട്ട് റെഗുലേറ്ററിലേക്ക് വരുന്ന വോൾട്ടേജ്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഇവിടെ ദ്രവിച്ച് തുരുമ്പെടുത്ത് നാശമായി കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിനകത്ത് ഒരു കംപ്ലയിൻറ്റ് ഇപ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്ത് കണ്ടത്. ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ശരിക്കും അത് തന്നെ ആയിരുന്നോ കംപ്ലയിൻറ്റ്, അത് മാത്രമേ ഉള്ളൂ എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഈ ജമ്പർ ഇന്ന് അയച്ചു മാറ്റിയിട്ട് മറ്റൊന്നിടാം. അപ്പോൾ ഞാനിവിടെ പുതിയ ഒരു ജമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി സോൾഡർ ചെയ്യുക, നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ജമ്പർ മാറ്റിയിട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ വോൾട്ടേജ് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ മാറ്റിയിട്ട ജമ്പറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ ഇൻപുട്ടിൽ 14 വോൾട്ട്, അവിടെ ജമ്പറിൻ്റെ ഔട്ടിൽ നേരത്തെ ഇല്ലായിരുന്നു, ഇപ്പോൾ 14 വോൾട്ട് ഉണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇവിടെ ഔട്ട്പുട്ടിൽ 4 വോൾട്ട്, 4 എന്ന് പറയുമ്പോൾ 4.5 4.8 അങ്ങനെ ആയിരിക്കാം. അതായത് ആ മീറ്ററിൽ അങ്ങനെ റീഡ് ആവുക. അതുകൊണ്ട് തന്നെ ഇത് വർക്കിംഗ് ആയി. അതായത് ഇതിൻ്റെ ഇൻപുട്ടിൽ ഇപ്പോൾ വോൾട്ടേജ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഔട്ട്പുട്ടും വോൾട്ടേജ് ഉണ്ട്. IC കംപ്ലൈൻ്റ് ഇല്ല, ഔട്ട്പുട്ടിലും കംപ്ലൈൻ്റ് ഇല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഡിസ്പ്ലേ വന്നിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഡിസ്പ്ലേ നേരത്തെ ഇല്ലായിരുന്നു, ഇപ്പോൾ ഡിസ്പ്ലേയിലേക്ക് 5 വോൾട്ട് വന്നപ്പോൾ ഈ ഫംഗ്ഷനൊക്കെ വർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇത് ഓൺ ആവുന്നുണ്ടോ എന്ന് സ്റ്റാൻഡ് ബൈ ബട്ടൺ അടിച്ചാൽ ഇപ്പോൾ BL വന്നു, അതായത് ബ്ലൂടൂത്ത് വന്നു. അപ്പോൾ ഓരോ സോഴ്സായിട്ട് നമുക്കിവിടെ മാറ്റി നോക്കാം. FM വന്നു, FMൻ്റെ സൗണ്ടും കേൾക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ കൂടെ പറയാനുള്ള ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് എപ്പോഴും അങ്ങനെയുള്ള ആ ഏരിയകൾ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ആ പെട്ടെന്ന് തന്നെ ആ പരിപാടി ആ കംപ്ലൈൻറ്റ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് പഠിക്കുന്നതിൽ കൂടി കിട്ടേണ്ടത്. പക്ഷേ ഇലക്ട്രോണിക്സ് വെറുതെ ആയിട്ട് പഠിച്ചാൽ അങ്ങനെ ലൊക്കേറ്റ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യാനോ പെട്ടെന്ന് പറ്റില്ല. കാരണം അത് നമുക്ക് കുറച്ച് കാലം എക്സ്പീരിയൻസ് വരുമ്പോഴാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം എക്സ്പീരിയൻസ് ഉണ്ടാക്കുക. കൂടുതൽ കാര്യങ്ങൾ ഓരോ ബോർഡും നമുക്ക് നോക്കിയും കണ്ടും മനസ്സിലാക്കി അതിൽ ഏതൊക്കെ സെക്ഷനാണ് വർക്ക് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അതിൽ സംഭവിക്കുന്നത്, അതൊക്കെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മാക്സിമം മൾട്ടിമീറ്റർ വെച്ച് വോൾട്ടേജ് നോക്കി അങ്ങനെ തന്നെ കണ്ടുപിടിക്കാതെ തന്നെ നമ്മൾ ഇതിനു മുമ്പ് മറ്റൊരു സംഭവം ക്ലിയർ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു സിസ്റ്റം നമ്മളൊരു മൾട്ടിമീറ്റർ ഉപയോഗിക്കാതെയാണ് ചെക്ക് ചെയ്ത് റെഡിയാക്കിയത്. അതായത് അതിൻ്റെ ഫോൾട്ട് കണ്ടുപിടിച്ച്. അപ്പോൾ ഒരു താൽക്കാലികം വേണ്ടി ഒരു പെൻഡ്രൈവ് ഇട്ട് പ്ലേ ആക്കി വെച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ചെക്കിങ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ഭാരിച്ച സംഭവം ഒന്നുമല്ല. അതായത് ഈ ഇലക്ട്രോണിക്സ് ക്ലാസ്സുകളിൽ പോയിട്ട് കിട്ടുന്ന ഉണ്ടാകുന്ന ആ ഒരു ടെൻഷൻ ഒന്നും ശരിക്കും പറഞ്ഞാൽ അതിന് ഉണ്ടാവരുത്. നമുക്ക് ഉണ്ടാകേണ്ട നമുക്ക് ഒരു ത്രില്ല് ഉണ്ടാവണം ഏത് കാര്യമായാലും, ഇനിയിപ്പോൾ ഏത് ബോർഡ് കിട്ടിയാലും. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ത്രില്ല് പോരാ. കാരണം ഒരുപാട് കോംപ്ലിക്കേഷൻ ഉള്ള അവസ്ഥ വരുമ്പോൾ നമുക്ക് ആ ത്രില്ല് പോരാ. നമ്മൾ അതിന് നല്ല എക്സ്പീരിയൻസ് വേണം. നമുക്ക് ഏത് പാർട്സ് ആണ് വേണ്ടത് അത് കിട്ടാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാവണം. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഒരു AVR വന്നിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. കാരണം അതിൻ്റെ സ്പെയർ എനിക്ക് കിട്ടിയില്ല. എനിക്കത് കൂടുതൽ ചെക്ക് ചെയ്യാനുള്ള ടൂൾസും ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ സ്കില്ലും ത്രില്ലും ഒന്നും പോരാ. അത് അതിൻ്റെ മറ്റ് കാര്യങ്ങൾ കൂടി അതിൻ്റെ കൂടെ വരുമ്പോൾ മാത്രമേ പറ്റുള്ളൂ. ഇങ്ങനത്തെ സർക്യൂട്ടുകൾ, ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻ കുറഞ്ഞ സർക്യൂട്ടുകൾക്ക് ശരിക്കും മിനിറ്റുകൾ കൊണ്ട് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാക്കി വരിക, അത് സ്വന്തമായിട്ട് ഉണ്ടാക്കേണ്ട കാര്യമാണ്. അതൊരു ക്ലാസ് പോയാലും ഒരു കോഴ്സ് പോയാലും കിട്ടില്ല. അത് സ്വന്തമായിട്ട് അനുഭവത്തിൽ നിന്ന് വരുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ബ്രെയിനിൽ റെക്കോർഡാവും. ശരിക്കും പറഞ്ഞാൽ അത് ഉപയോഗിച്ചാണ് നമ്മൾ ഭാവിയിൽ അത് ഓരോ അവസരങ്ങൾ വരുമ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഇത് നന്നാക്കാൻ വലിയ സ്കില്ലും ത്രില്ലൊന്നും വേണ്ട. ഇത് നന്നാക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ നോർമൽ സർക്യൂട്ടാണ്. അപ്പോൾ അത് സിമ്പിളായിട്ട് ആർക്കും നന്നാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വളരെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക, ഒരു ചെറിയ ഗോൾഡ് അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും തീർച്ചയായും ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം.